ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ മോർണിംഗ് വൈബാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് നിൽക്കുക കേട്ടോ. കാരണം ഞാറ് നട്ടതൊക്കെ നന്നായി വലുതാവുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ ഈ പാടമൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതാ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ മറ്റേ കല്യാണിൻ്റെ ഹെലികോപ്റ്റർ മുകളിൽ കൂടെ പോകുന്നത് കണ്ടത്. കാരണം അത് ശോഭയിൽ ഇറങ്ങാനുള്ള ഹെലികോപ്റ്റർ ആട്ടോ. അപ്പോൾ അത് നന്നായിട്ട് താഴ്ന്നിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ കണ്ടപ്പോൾ രസം തോന്നിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. അപ്പോൾ നിങ്ങളതിനും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അതാണ് നമ്മുടെ ശോഭ സിറ്റിയുടെ ഫ്ലാറ്റുകളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആ ഫ്ലാറ്റിൽ ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ പോയിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മുടെ മോനിതാ തിരിച്ച് അതേപോലെ പോവുകയാണ് കേട്ടോ. വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. കാരണം അവനെ കൊടുത്തു. അവനെ വേറൊരാൾ വന്നപ്പോഴത്തേനും ഇഷ്ടപ്പെട്ടപ്പോൾ അവനെ കൊടുക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ നമുക്ക് ബിസിനസ് ആയതുകൊണ്ട് തന്നെ കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പം വണ്ടി കയറ്റാൻ നിന്നപ്പോൾ തിരിച്ച് ഓടി വന്നതാണ് കേട്ടോ കണ്ടത്. പാവം തോന്നിയിട്ട് തിരിച്ച് വരുന്ന കണ്ടപ്പോൾ. എന്നിട്ട് ഇത് അവനെ വീണ്ടും തിരിച്ച് കൊണ്ടുപോവുകയാണ് വണ്ടിയിൽ കയറ്റാനായിട്ട്. കാരണം അവനെ തന്നെ മനസ്സിലായി തോന്നുന്നുണ്ട് പോവാറായി കയറണം എന്നുള്ളത്. അപ്പോൾ ഇത് അവനെ കൊണ്ടുപോവുകയാണ്. ഇത് അവൻ പോയി കേട്ടോ. ഫോണ് കാണുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ ചെയ്യുക, നമുക്ക് കൊടുത്തല്ലേ പറ്റുള്ളൂ. നമ്മുടെ ജോലി അങ്ങനെയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.